ഇതൊക്കെ സെയിം പ്രായമാണ്. വേറെ കളറ് ഇപ്പോൾ ഇതുള്ള ഈ കളറുള്ളൂ. കുറച്ച് കൊടുത്തു പോയി. അവർക്ക് മഞ്ഞ വേണം മാത്രം വേണമെന്ന് പറഞ്ഞിട്ട് തെരഞ്ഞു പോയതാണ്. ഇതില് മെയിലും ഫീമെയിലും കറക്റ്റ് അറിയോ? അതിപ്പോ ഏറെക്കുറെയൊക്കെ അറിയാറുണ്ട്. വലുതില് ഉണ്ടോ? വലുത് അതില് ഇരുണ്ട് ചോട്ടിയുള്ള അത് തള്ളി ഇതായിട്ടിരിക്കുന്നതാ. കുട്ടികളിലൊക്കെ മാറ്റിയിട്ടുള്ളതാണ്. കുട്ടികൾ വിരിയുമ്പോ ഇങ്ങോട്ട് മാറ്റൂല. പുറത്തേക്ക് അറിയില്ലേ, കൂടുന്നു പുറത്തേക്ക് വന്നാലേ മാറ്റും. 10 ഞാൻ കൊടുത്തോളാം. 10 കൊടുത്തോളേ. ഇന്ന് 10 കൊടുത്തോളാം. അപ്പൊ അതിൽ മഞ്ഞക്ക് ഇടുന്നു. അപ്പൊ ഒരു പാർട്ടിക്ക് മഞ്ഞ അത് കച്ചവടക്കാരെ കൊണ്ടുപോയില്ല. അല്ല, അത് മനപ്പടിയിൽ നഴ്സറിയിലേക്ക് കൊണ്ടുപോയി. മനപ്പടി നിങ്ങളെ വീട് എവിടെയാ? ഞങ്ങളൊന്നും ആര് നമ്പർ തന്നെ? ഞാനതേ നമ്പർ തന്നെ കൂട്ടുകാരെ വഴിയിട്ടേ മുന്നോട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനായിട്ട് അങ്ങനെ നമ്പർ തന്നതാ. നിങ്ങളുടെ നമ്പർ ടൗണിൽ എല്ലാവർക്കും അറിയും. കടയിൽ കൊടുത്തിട്ടുണ്ട് നമ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ. അപ്പൊ കഴിഞ്ഞ ആഴ്ചയില് ഇവിടെ അമല കഴിഞ്ഞിട്ടേ അല്ല, ഇതിലിപ്പോ എത്ര മെയിൽ എത്ര ഫീമെയിൽ ഉണ്ട്? ഇതില് ഫീമെയിൽ കൂടുതലല്ലേ? ഫീമെയിൽ കൂടുതലുണ്ട് അതില്. ഓരോ ജോഡിയുള്ളൂ. പിന്നെ കൂട്ടിൽ കയറിക്കുക, തള്ളകൾ കൂട്ടി കയറിക്കുക. കുട്ടികൾ എനിക്കുള്ളതാ. ഏതാ കുട്ടികള്? ആ കൂട്ടില് കുട്ടികളുണ്ട്. മുകളിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതില് കുട്ടികളുണ്ട്. അതല്ല, ഇതിപ്പോ മെയില് ഫീമെയില്? ഈ 2 മെയില് ഫീമെയില് ഇരിക്കണത്. 2 മെയിലല്ലേ? ഞാൻ ഒരു കൂട് കാര്യമായിപ്പോഴേ പിടിച്ചിട്ട് കുട്ടികളെ വരെ കറക്റ്റിട്ട് അറിയാം. 2 കുട്ടികളെ എടുത്തിട്ടതാ. ഈ 2 കുട്ടികളല്ലേ വെള്ളയും പറ്റി? ആ വെള്ളയും പറ്റി കറക്റ്റ് ഇട്ടാണ്ട് അറിയാറായിട്ടില്ല. നീ കൂട് കൊണ്ടില്ലേ? ആ കൂട് വെള്ളേനും പച്ചനും പിടിക്കും. ഇത് 2 ജോഡിയാണ് സംശയമുണ്ട്. അടുത്തടുത്ത് ഇരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ഇതുപോലെ ഇതിലത്തെ തന്നെയാണ്. അതായത് അങ്ങനെ കുറച്ച് കായല്ല അത് അറിയില്ല. വെറുതെ ഒരു ഭംഗിക്ക് വേറെ കച്ചവടം കൂടുണ്ടാ ഇതൊന്നും പിടിക്കല്ലേ?